ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമുക്കൊരു മുട്ടം പാടി കിട്ടി. റിട്ടേൺ അയച്ച ക്യാമറയാണ് നമുക്ക് കിട്ടിയത്. എങ്ങനെ വാറന്റി നമ്മുടെ പ്രൊഡക്റ്റിന് ഇല്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. നമസ്കാരം എല്ലാ സുഹൃത്തുക്കളും, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ പിന്നെയും കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മുടെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോ ആയിട്ട് നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം അങ്ങനെ പറയുന്നുണ്ട്. സംഭവം വേറെ പോലെ നമുക്ക് കുറച്ച് പ്രശ്നങ്ങൾ കാരണം നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഇപ്പോൾ നമുക്കിത് സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ തമ്മനയിൽ കണ്ട പോലെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമുക്കൊരു മുട്ടം പണി കിട്ടി. നമ്മുടെ കുഴപ്പം കൊണ്ട് കൂടിയാണ് കിട്ടിയത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ക്യാമറ ലാപ്ടോപ്പ് മൊബൈൽ അതായത് വാറൻറ്റി ഉള്ള പ്രൊഡക്ട്സ് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ട് മനസ്സിലാക്കി വെക്കുക. കൂടുതൽ അറിയാനൊന്നുമില്ല, ജസ്റ്റ് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വലിയ മിസ്റ്റേക്കാണിത്. അപ്പോൾ നമുക്ക് എന്താണ് നമ്മുടെ വീഡിയോകൾ നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, എങ്ങനെയാണ് നമ്മളെ ഫ്ലിപ്കാർട്ട് ചതിച്ചതെന്നാണ് നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത്. വേറൊന്നുമല്ല, നമുക്ക് നമ്മുടെ ക്യാമറയ്ക്ക് കിട്ടേണ്ട ടൈം വരെ നമ്മുടെ വാറൻറ്റി കിട്ടിയില്ല. അപ്പോൾ നമുക്ക് ആ വാറൻറ്റി കിട്ടാത്തതുകൊണ്ട് തന്നെ സർവീസ് ചെയ്തപ്പോഴത്തേക്കും കുറച്ച് പൈസ കയ്യിൽ നിന്ന് പോയി. അത്രേ സംഭവിച്ചുള്ളൂ. പക്ഷേ ഇത് എനിക്ക് കുറച്ചേ പോയുള്ളൂ. നിങ്ങൾ ഈ കാര്യം ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ പലർക്കും വലിയ വലിയ നഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ക്യാമറ 2019 ജൂലൈ 19 ക്യാനോണിൻ്റെ വാറൻറ്റിയുടെ സംഭവങ്ങളൊക്കെ പ്രകാരം നമുക്ക് 1 ഇയറാണ് ക്യാനോൺ ക്യാമറയ്ക്ക് വാറൻറ്റി തരുന്നത്. അതായത് അപ്പോൾ നമുക്ക് 2020 ജൂലൈ 19 വരെയാണ് ക്യാമറ വരേണ്ടത്. കൂടാതെ നമ്മൾ ഈ പ്രൊഡക്റ്റ് രജിസ്റ്റർ ചെയ്യും കഴിയുമ്പോഴത്തേക്ക്, അതായത് ക്യാനോണിൻ്റെ സൈറ്റിൽ കയറിയിട്ട് നമ്മൾ ഈ പ്രൊഡക്റ്റ് രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് 1 വർഷം കൂടെ എക്സ്ട്രാ വാറൻറ്റി കിട്ടും. അപ്പോൾ നമുക്ക് വരേണ്ടത് 2021 ജൂലൈ 19 വരെയാണ് നമ്മുടെ ഈ ക്യാമറയ്ക്ക്, അതായത് നമ്മൾ 2019 ജൂലൈ 19 വാങ്ങിച്ച ഈ ക്യാമറയ്ക്ക് വരേണ്ട വാറൻറ്റി പീരീഡ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ആ വാറൻറ്റി പീരീഡിൽ നമ്മൾ സർവീസ് സെൻ്ററിൽ കൊണ്ട് നമ്മുടെ ക്യാമറ വാറൻറ്റി സർവീസിന് അയക്കാണ്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ സർവീസ് എല്ലാം കഴിഞ്ഞ് ക്യാമറ കിട്ടിയ കൂട്ടത്തിൽ നമുക്കൊരു 3600 രൂപയുടെ ബില്ലും കൂടെ വന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനെ അന്വേഷിച്ചപ്പോഴത്തേക്കും വാറൻറ്റി നമ്മുടെ പ്രൊഡക്റ്റിന് ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ എന്താ ഇങ്ങനെ ചിന്തിച്ച് നോക്കി, നമുക്ക് ജൂലൈ 19 നമ്മൾ കൊണ്ടു കൊടുത്തത്. അപ്പോൾ അന്ന് വരെ നമുക്ക് വാറൻറ്റി ഉണ്ട്. പിന്നെ എന്താ ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് അന്വേഷിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത്, ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമ്മൾ വാങ്ങിച്ച സമയത്ത് പറ്റിയ ചെറിയൊരു മിസ്റ്റേക്ക്, നമ്മൾ ശ്രദ്ധിക്കാതെ പോയ ഒരു മിസ്റ്റേക്കാണ് നമുക്ക് ഈ പണി മുഴുവൻ തന്നത്. അപ്പോൾ നമ്മൾ ക്യാമറ വാങ്ങിച്ചിട്ട് ഒന്ന് റിട്ടേൺ ചെയ്തിട്ടൊക്കെയാണ് തിരിച്ചു വന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്ന ബില്ലിൽ, അതായത് നമ്മൾ വാങ്ങിച്ച ക്യാമറ എന്ന് ബില്ലിൽ കിടക്കുന്ന ക്യാമറയുടെ സീരിയൽ നമ്പറല്ല നമുക്ക് കൈ കിട്ടിയ, നമ്മൾ 2 വർഷമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഈ ക്യാമറയിലുള്ളത്. അപ്പം നമുക്ക് വാങ്ങിച്ച, അതായത് ബില്ലിലുള്ള പ്രൊഡക്റ്റ് ആണല്ലോ നമ്മൾ വാങ്ങിച്ചത്, ആ പ്രൊഡക്റ്റ് അല്ല നമുക്ക് കിട്ടിയത്. അപ്പം ഈ ക്യാമറയ്ക്ക്, ഇപ്പം നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ക്യാമറയ്ക്ക് ഈ വർഷം ജനുവരി 3 വരെ വാറൻറ്റി ഉള്ളായിരുന്നു. അപ്പോൾ നമ്മൾ കൊണ്ടു കൊടുത്തത് ജൂലൈ 19 അങ്ങനെ നമുക്ക് വാറൻറ്റി കിട്ടിയില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമുക്ക് ഒരു പഴയ ക്യാമറയാണ് കയ്യിൽ കിട്ടിയത്. അതായത് ആരാണ്ട് വാങ്ങിച്ചിട്ട് റിട്ടേൺ അയച്ച ക്യാമറയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ റിട്ടേൺ അയച്ച ക്യാമറയ്ക്ക് ജനുവരി 3 വരെ വാറൻറ്റി ഉള്ളായിരുന്നു. അതായത് ജനുവരി 3 വാറൻറ്റി ക്ലെയിം ചെയ്ത ക്യാമറയാണ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ ജൂലൈ 19 വാങ്ങിക്കുന്നത്, അത്രയും മാസത്തെ ഡിസ്റ്റൻസ് പുറകോട്ട് പോയി ആരാണ്ട് വാങ്ങിച്ചിട്ട് തിരിച്ചയച്ച ക്യാമറയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇത് വന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓൺലൈനിലൊക്കെ നമ്മൾ പ്രൊഡക്റ്റ്സൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്ക് എല്ലാവരും ബോക്സൊക്കെ അൺബോക്സ് ചെയ്ത് ഭയങ്കര ചെക്കിങ്ങും കാര്യങ്ങളാണ്. മൊബൈലാണെങ്കിൽ എല്ലാം ഉണ്ടോ, ബ്രോക്ക് ചെയ്തിട്ടുണ്ടോ, കവറുണ്ടോ, ചാർജറുണ്ടോ, എല്ലാം നോക്കും. അതുപോലെ തന്നെ ക്യാമറ ആണ്, ലെൻസ്, ക്യാപ്പ് എല്ലാം ഉണ്ടോയെന്ന് നോക്കും. പക്ഷേ നമ്മളെല്ലാവരും വിട്ടുപോകുന്ന ഒരു മൈന്യൂട്ട് മിസ്റ്റേക്കാണ് ഇത്. അതായത് നമ്മുടെ പ്രോഡക്റ്റ് ആണോ നമ്മൾ ബില്ലിലുള്ളത്, അല്ലെങ്കിൽ നമുക്ക് ബില്ലിലുള്ള പ്രോഡക്റ്റ് തന്നെയാണോ നമുക്ക് കൈ കിട്ടിയത് എന്ന് മാച്ച് ചെയ്ത് നോക്കാറില്ല. അപ്പോൾ സീരിയൽ നമ്പർ മാച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ പണി കിട്ടത്തില്ലായിരുന്നു. വലിയ പണിയൊന്നും അല്ല, എന്നാൽ പോലും എനിക്ക് വലിയ പണിയായിട്ട് തോന്നിയില്ല, ബിക്കോസ് എനിക്ക് 3600 രൂപയേ പോവുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ചിലപ്പോൾ ഒത്തിരി പൈസ പോകാണ്ട് ചാൻസ് ഉണ്ട്. അപ്പം ഈ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ഈ ഒരു സമയമായതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ പ്രൊഡക്ട്സ് വാങ്ങിച്ച് കൂട്ടിയ സമയമായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ വീഡിയോ കുറച്ചെങ്കിലും പേർക്ക് ഉപകാരപ്പെടും എന്നൊരു തോന്നലുണ്ടായി. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യത്തില്ല എങ്കിൽ പോലും നമ്മുടെ ചാനലിൽ കൂടി ഇങ്ങനെ വീഡിയോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും പ്രൊഡക്റ്റ്സൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്കും ജസ്റ്റ് ആ ബില്ലിലുള്ള സീരിയൽ നമ്പറും നമ്മുടെ കൈ കിട്ടിയ പ്രൊഡക്റ്റിൻ്റെ സീരിയൽ നമ്പരും ആണോ എന്നൊന്ന് ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ അതിന് വേണ്ട ബാക്കി നടപടികൾ സ്വീകരിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വളരെ ചെറിയൊരു വീഡിയോ ആണ്. നമ്മൾ നമ്മുടെ ചാനലിൽ ഫോട്ടോഗ്രാഫി റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻസാണ് കൂടുതൽ ഇടുന്നത്. പക്ഷേ നമുക്ക് ക്യാമറയ്ക്ക് ആ ഈ പണി കിട്ടിയതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ അധികം ഫോട്ടോഗ്രാഫി റിലേറ്റഡ് അല്ലെങ്കിൽ പോലും ഈ കണ്ടൻറ്റിനകത്ത് ഇട്ടത്. ക്യാമറയൊക്കെ വാങ്ങിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാനും മറക്കരുത്. ഞങ്ങളിൽ നിന്ന് പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ദ ഫോട്ടോഗ്രാഫർ എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ കിട്ടുന്നതിനായി തൊട്ടടുത്തുള്ള ബെല്ലൈക്കോൺ കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും അതുപോലത്തെ ബാക്കിയുള്ള സംഭവങ്ങളുടെ എല്ലാം ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ക്യാമറ ലാപ്പ്
ലൈറ്റ് നമ്മൾ യൂസ് ചെയ്യുന്ന ബാക്കിയുള്ള എല്ലാ സംഭവങ്ങളും നിങ്ങൾക്ക് എന്തൊക്കെ അറിയാണോ അതെല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാം ഒന്ന് പറ്റുമെങ്കിൽ ഫോളോ ചെയ്യുക, നിങ്ങൾക്ക് ഈ ലിങ്കൊക്കെ ചെക്ക് ചെയ്യണമെങ്കിൽ ചെക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.